നമ്മളിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കിടുക്കാച്ചി ഒരു ഫ്ലൈറ്റ് ഗെയിമായിട്ടാണ്. അതായത് നമ്മുടെ ഈ ഒരു അതായത് 32 നമ്മുടെ അതിൻ്റെ അപ്പുറത്ത് ഒരു ബൈക്കിൻ്റെ ഫോട്ടോ അപ്പുറത്തുള്ള ഒരു പ്ലെയിൻ്റെ ഇത് തന്നെ AFPS എയർപ്ലെയിൻ ഫ്ലൈറ്റാണ്. അതാണ് നമ്മുടെ ഗെയിം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് അതിന് നമ്മുടെ ഗെയിം എടുക്കാം. അപ്പം ഞാൻ നിങ്ങളെ എല്ലാം അതിന് കാണിച്ചു തരാം. For all-round expert detail. ഗോ അടിക്കാം. ആദ്യം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇതായിരിക്കും. നമ്മൾ ഈ ഒരു സർക്കിൾ, അതായത് ഈ ഒരു സർക്കിളിൻ്റെ പുറത്ത് പോകുമ്പം ഇതിനകത്ത് വരുമ്പോൾ നമുക്കൊരു മെഷീൻ കാണും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഫ്രീ ഫ്ലൈറ്റ് നിൽക്കാം. മെഷീനൊന്നും ഇല്ലാതെ ആപ്സൈറ്റ് മെഷീൻ, അതായത് നിങ്ങൾക്ക് മെഷീൻ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഞാൻ മെഷീൻ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഫ്ലൈറ്റ് എടുക്കണം. ഇപ്പം എൻ്റെ ഒന്നും ഫ്ലൈറ്റ് ഇല്ല. സീന പ്ലേ മിഷൻ ടേക്ക് ഓഫ് പ്ലെയിൻ ആൻഡ് ലാൻഡ് അറ്റ് പോൾ സിറ്റി എയർപോർട്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഇങ്ങനത്തെ ഒരു സ്ക്രീൻ ആയിരിക്കും കിട്ടുന്നത്. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഡോറി ടേക്ക് ഓഫ് ചെയ്യാം. സിറ്റി എയർപോർട്ട് ഇവിടെ നേരത്തെ ഇങ്ങനെ പോയാൽ മാപ്പ് നമുക്ക് ലൊക്കേഷൻ കാണാൻ പറ്റും. ആ ലൈനിലാണ് flight is really success. എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് കേട്ടോ ഗൈസ്. Get the biggest discount on the latest TVs and appliances during Flipkart Big Saving Days, 17 to 22nd January. നമുക്ക് ഫ്രീ ഫ്ലൈറ്റ് അല്ല, നമ്മളിപ്പോൾ മെഷീനാണ് ചെയ്യുന്നത്. പിന്നെയാണ് നമുക്ക് ഇതിനകത്ത് കാറ് നമുക്ക് എടുക്കാം. കാണിച്ചു തരാം. കാർ ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഞാൻ കഴിച്ചൊരു കാറുണ്ട്. കാർ ഓടിക്കാൻ പറ്റും. കാറും പ്ലെയിനും ഓടിക്കാം. കാർ നമുക്ക് മേടിക്കണം. ഒരു ചുമലയും ഒരു ഇതും ഓടിക്കും. കാറ് ഫ്രീ കണ്ട സ്കൈയും ഇതാണ് റെക്കമെൻഡ്. ഇവിടെ കുറേ അധികം ഇതുണ്ട്, നിങ്ങൾ കാണാം വണ്ടികൾ. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഡി ജി എല്ലാം പോയി.
ഗൈസ്, അപ്പം നമ്മുടെ ഗെയിം ഇതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. പിന്നെ നമുക്ക് ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണും. അപ്പോൾ അതുവരെ താങ്ക് യു.